എല്ലാവർക്കും നമസ്കാരം. അമ്മ മനസ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കു വെച്ച് വൈൻ ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ സാമ്പിൾ ഇവിടെ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുന്നത് എല്ലാവരും കൂടെ കാണിച്ചേക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറും ഉണ്ട്, നല്ല രസമുണ്ട് കുടിക്കാൻ. അപ്പോൾ നമുക്ക് വൈൻ ഉണ്ടാക്കാം, കാണാം. ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വൈന് ഇടാം, ചിക്കു വൈൻ. അതിനായി ഞാൻ പഴുത്ത ചിക്കു കഴുകിയൊക്കെ എടുത്ത് ഇവിടെ വെച്ചു. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചിക്കുവാണ്, അതുകൊണ്ട് കഴുകി ഉപയോഗിച്ചാലും മതി. വാങ്ങിക്കുന്നതാണെങ്കിൽ തൊലിയൊക്കെ ചെത്തി എടുക്കണം, അത് കെമിക്കലൊക്കെ കാണും. അപ്പോൾ ഇതെല്ലാം കഴുകി എടുത്ത് വെച്ചു. വൈനിടാം. ചിക്കു പുളന്ന് കുരുവൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചു. വൈൻ ഉണ്ടാക്കാനായി 2 കിലോ ചിക്കു പൊളന്ന് കുരുവൊക്കെ കളഞ്ഞെടുത്ത് വെച്ചു. അതിനായി 800 ഗ്രാം പഞ്ചസാര, 1 ടീസ്പൂൺ ഈസ്റ്റ്, 5 ഏലക്ക, 1 ടീസ്പൂൺ നുറുക്ക് ഗോതമ്പ്, പട്ട 2 കഷ്ണം, ജാതിക്ക 1 20 ഗ്രാമ്പു. തിളപ്പിച്ചാറിയ വെള്ളം 2 ലിറ്റർ വേണം. അതിനായി ഒരു ഭരണി ഇവിടെ കഴുകി ഉണക്കിയൊക്കെ എടുത്ത് വെച്ചു. ഇതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് വെള്ളം ഒഴിച്ച് മൂടിക്കെട്ടി 21 ദിവസം കഴിഞ്ഞ് അരിച്ചെടുത്താൽ സൂപ്പർ വൈൻ. ഓരോ ഇൻഗ്രീഡിയൻസും ചേർക്കാം. ആദ്യം ചിക്കു ഇടാം. ചിക്കു ഇട്ടു. ഇനി പഞ്ചസാര ഇടാം. ഇതിന് മരത്തവി ഉപയോഗിക്കണം. ഞാനിവിടെ ചിരട്ടത്തവി എടുത്തിരിക്കുന്നത്. വെള്ളമയം ഒട്ടും തന്നെ പാടില്ല. പഞ്ചസാരയും ചേർത്തു. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം അങ്ങ് ഒന്നിച്ചങ്ങ് ഇടാം. ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തവിക്കണ വെച്ചൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി മൂടി കെട്ടി വെക്കാം. അടച്ച് ഭരണി അടച്ച് വെച്ചു. ഇനി ഒരു തുണി വെച്ച് മൂടി കെട്ടി വെക്കാം. ഭരണിയുടെ അടപ്പേ തുണിയൊക്കെ വെച്ച് കെട്ടി ഭദ്രമായി ഇവിടെ വെച്ചു. ഇത് 2-3 ദിവസം കൂടുമ്പോഴൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ 2-3 തവണ ചെയ്യണം. അതിനുശേഷം 21 ദിവസം കഴിയുമ്പോൾ അരിച്ച് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അടിപൊളി ചിക്കു വൈൻ ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. അടുത്ത വീഡിയോ കാണാം.